രാവിലെ കഴിഞ്ഞ ദിവസമെല്ലാം ഭയങ്കര മഴയായിരുന്നേ. 3 ദിവസമായിട്ട് കണ്ടിന്യൂസ് പെയ്ത മഴയായിരുന്നു. അത് കാരണം ഒന്ന് നോക്കാം എങ്ങനെ ടൗണിലൊക്കെ എങ്ങനെയുണ്ട്, വെള്ളം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി പോവാണ്. ഇത് ഞങ്ങളുടെ മെയിൻ റോഡിൽ നിന്ന് വീടിൻ്റെ അവിടേക്ക് കയറി വരുന്ന ഒരു വഴിയാണ്. നല്ല കയറ്റമാണ്, കുത്തു കയറ്റമാണ്. വേറെ വഴി കുറച്ച് മാറി വരുന്നുണ്ട്. ഇതൊരു ഷോർട്ട് കട്ടാണ്. അപ്പം ഈ വണ്ടിയൊക്കെ ആകുമ്പോൾ ഇതിലെ പെട്ടെന്ന് ഇറങ്ങി പോകാമല്ലോ എന്നുള്ള ഇതിൽ ഇറങ്ങിയത്. ചെറിയ വണ്ടിയൊക്കെ കയറ്റം കയറി വരാനെ കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇതൊരു നല്ല വഴിയാണ്. കോഴഞ്ചേരി 12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരുവല്ല പത്തനംതിട്ട റോഡ് നല്ല സൂപ്പർ വഴി. പണ്ട് തൊട്ടേ ഇത് നല്ലത് രീതി മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്ന റോഡാണ്. പിന്നെ ഇപ്പോൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് രാവിലെ മഴ വീണ്ടും തുടങ്ങി. ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഇപ്പോഴും 3-4 ദിവസമായിട്ട് കണ്ടിന്യൂസ് പെയ്തുകൊണ്ടിരിക്കുന്ന മഴയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കോഴഞ്ചേരി പാലത്തിന് സമീപത്താണ്. കോഴഞ്ചേരി പാലമാണ് ഇതാണ്. മാരാമൺ കൺവെൻഷനൊക്കെ നടക്കുന്ന ഈ ഒരു ഏരിയയിലാണ്. അപ്പം അത് കാരണത്താൽ ആൾക്കാർക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് ചെയ്തൊരു ചെറിയൊരു പാലമാണ് ഈ സൈഡിൽ കാണുന്നത്. മാരാമൺ കൺവെൻഷനൊക്കെ നടക്കുന്നത് ഈ ആറിൻ്റെ നടുക്ക്. ഇപ്പോൾ അത് വെള്ളം മൂടി നിൽക്കുകയാണ്. അപ്പം കുറേ മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അവിടെയാണ് കൺവെൻഷനൊക്കെ നടക്കുന്നത്. അവിടെ വെള്ളമില്ലാത്ത സമയത്ത് നല്ല കരയായിട്ട് തെളിഞ്ഞ് നിൽക്കും. ഈ കാണുന്നത് പുതിയ പാലമാണ്. അല്ലാതെ ഈ മഴയത്ത് ഒലിച്ചു പോയ ഭാഗമൊന്നും അല്ലാതെ പണി പൂർത്തീകരിക്കാതെ നിൽക്കുന്നതാണ്. കുറേ നാളായിട്ട് ഇങ്ങനെ 2 സൈഡ് പണി ചെയ്തേക്കുന്നതേ ഉള്ളൂ. നടുക്ക് വശം ചെയ്യാൻ ബാക്കിയാണ്. കുറേ നാളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പുതിയ പാലം ഇനിയും വരുന്നത്. ഇതിപ്പം കുറേ വർഷമായ കാരണത്താൽ പുതിയതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പാലത്തിൻ്റെ കുറേ മുൻവശത്താണ് മാരാമൺ കൺവെൻഷനൊക്കെ നടക്കുന്ന ആ ഒരു സ്ഥലം. ഇപ്പം വെള്ളം കൂടുതൽ കാരണം അത് മൂടി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീടുകളൊക്കെ എല്ലാ വർഷവും ഇതേപോലെ വെള്ളം കയറി ആൾക്കാർക്ക് താമസം മാറുന്ന ഒരു വീടാണ്. ഇത് പമ്പ നദിയാണ്. പമ്പ നദി. ഇപ്പം ഞാൻ നിൽക്കുന്നത് ആഞ്ഞിലിമ്പൂട്ടിക്കടവ് പാലം ആണ്. ഇത് കോഴഞ്ചേരിയിൽ നിന്ന് ആറന്മുള റോഡിലേക്ക് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു പുതിയ പാലമാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറി. ഇത് വള്ളപ്പുരയാണ് ഈ കാണുന്നത്. ഇതിനകത്തെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. കിടക്കുന്നത് വരയന്നൂർ വള്ളമാണ് കിടക്കുന്നത്. 33-ാം നമ്പർ കൊടുത്തിട്ടുണ്ട്. വെള്ളക്കാര കവിഞ്ഞ് ഒഴുകുന്ന ഒരു സമയമാണ്. അതുപോലെ വെള്ളം ഉണ്ടായിരുന്നു. കടവ് ബ്രിഡ്ജ്. നീ വല ഇട്ടില്ലയോ?
ഒഴുക്ക് അങ്ങോട്ടാണെങ്കിലും ഇവിടെ കറങ്ങി തിരിഞ്ഞ് കയറി വരിക അല്ലേ? ഭയങ്കര കുഴിയായിട്ട്. അങ്ങനെയൊന്നും പുത്തൻകാവ് പാലത്തിൽ കൂടാണ് പോകുന്നത്. അവിടെയും ഇതുപോലെ തന്നെ നല്ല വെള്ളമാണ്. ഇവിടെ നല്ലൊരു ടേണിങ് ആയ കാരണം അവിടെ നോക്കി കാണാൻ പറ്റും. ഇവിടെ ഭയങ്കര ചുഴിയാണ് അവിടെ കാണുന്നത്. അവിടെ നിന്ന് വെള്ളം കറങ്ങി തിരിഞ്ഞ് ബാക്കിലേക്ക് പോകുന്നുണ്ട്. റിട്ടേൺ പോയിട്ടാണ് കയറി വരുന്നത്. അതുപോലെ ഭയങ്കര കുഴിയാണ്. ഒരു 40-50 അടി താഴ്ചയുണ്ട് അവിടെ. മഴ ഏതായാലും ഒന്ന് തോന്നി നിൽക്കുകയാണ്. മഴയുടെ കോളുണ്ടെന്നാലും ചെറിയ തൂക്കുപാലം കാണുന്നുണ്ട്. പണ്ടത്തെ ഒരു പാലമാണ്. കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല. ചെറിയൊരു തൂക്കുപാലമാണ്. ഇതും പമ്പയാറിൽ നിന്ന് കയറി വരുന്ന ഒരു കൈവഴിയാണ്. അവിടെ ഇതുപോലെ തന്നെ വെള്ളം അമിതമായിട്ട് കയറി വരുന്നത്. അത് മുന്നോട്ടാണ് പമ്പയാറ് ഉള്ളത്. അവിടെ നിന്ന് ഈ തോട്ടിലൂടെ കയറി വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഇതും പുത്തൻകാവ് സ്ഥലം തന്നെയാണ്. ചെറിയൊരു പാലം വരുന്നത് പുത്തൻകാവാണ്. ഇത് കോഴഞ്ചേരിയിലേക്ക് പോകുന്ന ഡയറക്ഷനാണ്. പുത്തൻകാവ് കോഴഞ്ചേരി റോഡിലെ. അപ്പം ഈ ഒരു ഫ്ലാറ്റിൻ്റെ മേലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു വ്യൂ കിട്ടുമെന്നുള്ള ഇതിൽ കയറിയതാണ്. നമുക്ക് പരിചയമുള്ള ഒരാളുടെ ഫ്ലാറ്റാണ്. രാജേഷ് സാറിൻ്റെ ഫ്ലാറ്റാണ്. സ്ട്രീം വ്യൂ അപ്പാർട്ട്മെൻറ്റ്സ്. അപ്പോൾ അതിലൊന്ന് നോക്കിയേക്കാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് പുത്തൻകാവ്, ചെങ്ങന്നൂർ പുത്തൻകാവിലുള്ള സ്ട്രീം വ്യൂ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. അപ്പം അവിടെ നിന്നുള്ളൊരു വ്യൂ കുറച്ച് കഷ്ടപ്പെട്ടൊക്കെ വന്നത്. ഇതാണ് സ്ട്രീം വ്യൂ. അപ്പോൾ ഈ ചേട്ടനാണ് നമ്മളെ പരിചയപ്പെടുത്തിയത്. ഇതിൻ്റെ മേലെ വന്ന് കാണാനൊക്കെ സൗകര്യം ഒരുക്കി തന്നെ. പേരെന്താ? എബ്രഹാം. ഓക്കെ, ഇതെല്ലാം ഒന്ന് കാണാൻ പറ്റി. എങ്ങനെ? ഇവിടുത്തെ ഇഞ്ചാറ്. ഓക്കെ, ചെങ്ങന്നൂർ തന്നെയാണ്. ഓക്കെ, താങ്ക് യു. അപ്പോൾ ഇതൊന്ന് കാണാൻ സൗകര്യം ഒരുക്കി തന്ന എബ്രഹാം ചേട്ടൻ്റെ താങ്ക്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓണർ രാജേഷ് സാറിനും താങ്ക്സ് പറയുന്നു. ഓക്കെ, ബൈ. ഇപ്പം നമ്മൾ പോകുന്നത് പ്രശസ്തമായ ആറന്മുള വള്ളംകളി നടക്കുന്ന സ്പോട്ടിലാണ്. അപ്പം അവിടെ ഇതുപോലെ തന്നെ വെള്ളം കയറി നിൽക്കുന്ന അവസ്ഥയാണ്.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ. വീണ്ടും അടുത്ത ദിവസം അടുത്ത ഒരു വീഡിയോയുമായിട്ട് കടന്നു വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, താങ്ക് യു.